എന്നാൽ എന്റെ ഉമ്മമാരെ, നിങ്ങളോട് ചിലത് എനിക്ക് പറയാനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയിൽ ഭർത്താവിന്റെ സ്നേഹം കിട്ടുന്നില്ലല്ലേ? എന്നാൽ അതിന് ചില പരിഹാരങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നബി തങ്ങളെടുക്കിലെ സ്വഹാബി വന്ന് നബിയെ വിവാഹം ചെയ്യണമെന്നുണ്ട്, വല്ല വസിയത്തുണ്ടോ നബിയെ, വല്ലതും എന്നോട് വസിയത്ത് ചെയ്യാനുണ്ട് നബിയെ എന്ന് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി നബിതങ്ങളോട് ചോദിച്ചു, നബിയെ എന്താ നിങ്ങൾക്ക് തരാനുള്ള വസിയത്ത്? ഉടനെ തന്നെ നബിതങ്ങൾ പറഞ്ഞു, എന്റെ സ്വഹാബ സ്വാലിഹത്തായ പെണ്ണിനെ കെട്ടിക്കോ, നല്ല സ്വാലിഹത്തായ പെണ്ണിനെയായിരിക്കണം വധുവായി തീരുകയെന്നത്. സ്വഹാബിക്ക് മനസ്സിലായില്ല. നബിയോട് ചോദിച്ചു, നബിയെ എപ്പോഴാ ഒരു പെണ്ണ് സ്വാലിഹത്താവുക, എപ്പോഴാണൊരു ഭാര്യ സ്വാലിഹത്താവുക? ഉടനെ തന്നെ നബിതങ്ങൾ പറയുന്നു, ഓളം മൂത്തൊക്കെ നോക്കുമ്പോ തന്നെ നിനക്ക് സന്തോഷമില്ല. അതുകൊണ്ട് നിങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ സ്വാധീനങ്ങളാണ്. ഓളം മൂത്തൊക്കെ നോക്കുമ്പോ തന്നെ സന്തോഷമായിരിക്കും. സുബ്ഹാനല്ല, ശരീരങ്ങളെ മൂത്തുപോയി ഇഞ്ചടിച്ച കൊരങ്ങന്റെ മൂത്തു നോക്കിയാൽ മതി, ഒന്നടിച്ച ഒട്ടം നോക്കും. അങ്ങനെ നിൽക്കരുത് കേട്ടോ. മാരെ നിങ്ങളോട് സ്വകാര്യത്തു പറയാം, നിങ്ങളെ ഭർത്താവിനെ സ്നേഹങ്ങൾക്ക് വേണോ? അതിരാവിലെ ജോലിക്ക് പോയ ഭർത്താവ് വൈകുന്നേരം 6-6:30 തിരിച്ചു വരികയാണ്, ആ സമയത്ത് നിങ്ങൾ എന്താക്കണം? സന്തോഷത്തോടുകൂടെ വളിഞ്ഞ ചിരിയല്ല, നല്ല പുഞ്ചിരിയോടുകൂടെ ജീവിക്കാൻ നിൽക്കുന്ന നിങ്ങളെ ഭർത്താവ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എന്റെ അനുഭവം വെച്ചു പറയുന്നു, അല്ലെ, നമുക്ക് പഠിച്ച പണിയല്ലോ പറയാൻ പറ്റുള്ളൂ. ഒരു പെണ്ണ് സ്വന്തം ഭർത്താവ് കയറി വരും നിറപുഞ്ചിരിയോടുകൂടെ, ആ പെണ്ണ് ഭർത്താവിനെ സ്വീകരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ വേണം. അതുകൊണ്ട് ഉമ്മാരെന്ത് ചെയ്യാം, ഏതെങ്കിലും ദൂരയാത്ര കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാവിലെ പണിക്ക് പോയ ഭർത്താവ് വീട്ടിലേക്ക് നടന്നു വരുമ്പോ, പ്രത്യേകിച്ച് ഉസ്താദുമാരെ ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസത്തിലേക്കല്ലോ 2 കൂടുമ്പോഴൊക്കെ വരിക. അപ്പൊ എന്ത് ചെയ്യാം, ചിരിച്ചിട്ട് സ്വീകരിക്കുക. നമ്മൾ അങ്ങോട്ട് ചെന്ന ഓള അക്കളി തന്നെ, ഓള മുറിച്ചിന് തക്കാളി പുണ്ണാക്കാൻ നിൽക്കുക, ഓള മീൻ മുറിയിൽ തന്നെ ഒന്ന് കയ്യേക്കിട്ട് ഒന്ന് വീരനെ വരുവാൻ വേണ്ട, വല്ല സാധനവുമായി കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് വാങ്ങി വെക്കുക. നമ്മള് സാധനം കൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയല്ലേ, നേരെ മാറ്റി തിരിച്ചുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുക. ഇതാണ് ഉമ്മ, നിങ്ങളെ ഭർത്താവിന്റെ സ്നേഹങ്ങൾ കിട്ടണോ? നിങ്ങളെ കുടുംബം ഭദ്രമാകണോ? ഓലോള തിരിച്ചോട്ടേ വർത്തമാനം പറയാൻ പറ്റുള്ളൂ. പൊട്ടിച്ചിരിക്കലല്ലേ, യക്ഷികളെ ചിരിയല്ലേ ഞാൻ പറഞ്ഞു. മര്യാദ മാന്യമായി പൂജിരിച്ചുകൊണ്ട് നിങ്ങളെ ഭർത്താവിനെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഭർത്താവിനെ വേറത്തെ കരിയിൽ നൃത്തങ്ങളെ കൊണ്ടുവരും. ഇല്ലേ, ഇല്ലായോന്നു ചെയ്യാൻ വരെ ഒരു ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു വരുന്ന പൈസ കിട്ടുന്നിട്ടോ? അങ്ങനെയാണ് ചില പെണ്ണുങ്ങന്മാര് ഭർത്താവ് വരുമ്പോ സുഖല്ലാത്തമായി നടക്കുക. എപ്പൊ നോക്കിയാലും ഓർക്ക് തലവേദന. എന്തിനാത് ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു വച്ചാൻ വേണ്ടിട്ട് കിട്ടുവോ? ഏഴ് കിട്ടണ്. പഴയ കാലത്തെ കാളവണ്ടി കണ്ടിട്ടില്ലായിരുന്നു? കാളവണ്ടി അല്ലേ, ഇനി 2 ഒരു കാള എപ്പൊ നോക്കിയാലും കാലിന് സുഖല്ല, ഉണ്ടായിട്ടല്ല. പിന്നെ മൂപ്പർക്ക് കോഴിക്കോട് ചന്തി പോകാൻ ഭയങ്കര മടി. അത് എന്നിട്ട് തന്നെയല്ലേ കൊണ്ടോള്, ഇന്ന് കാലിന് സുഖല്ലാത്ത മാതിരി കാട്ടാണ്. 2 കാലിന് സുഖമില്ല, 3 കാലിന് സുഖമില്ല, 4 നല്ല ഒരു കാളനെ വേറൊന്ന് കൊണ്ടുവരും, എന്നിട്ട് ഇതിന്റെ വേറെ കയറ്റും. മറ്റേതെന്താ കാട്ടുക? അർത്ഥാണ് കാളി. എന്നും തലവേദനയുള്ള പെണ്ണിനെ ഇങ്ങനെ കാണുമ്പോ ഭർത്താവ് സഹതാവല്ല, പണ്ടറിഞ്ഞ കുടുങ്ങിപ്പോയല്ലോ, ഇതിലെപ്പോ സുഖട, നമുക്ക് വേറൊന്ന് കിട്ടിയാലല്ല എന്ന് ഭർത്താക്കന്മാര് ചിന്തിച്ചില്ലെങ്കിലല്ലേ അല്ലയോ? അതുകൊണ്ട് ഉമ്മാരെ അഭിനയൊന്നും വേണ്ട. നിങ്ങളെ ഭർത്താവ് വരുമ്പോ നിങ്ങൾ അഭിനയം കാണിച്ചാ ഭർത്താവിന്റെ സ്നേഹത്തിനുള്ള, അപ്പോഴാ ഒരു കണ്ണൂർ പോയ അവിടെ അവരുടെ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടെങ്കിൽ അവളെ കുറ്റ പറയും. അംഗങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളി, ഇതാണ് അല്ലാത്തയിലെ നോക്കിയ നിറപുഞ്ചിരിയോടെ സന്തോഷത്തോടുകൂടെ നിന്റെ സ്വീകരിക്കുന്ന പെണ്ണ്, ആ പെണ്ണ് സ്വലിഹത്താണ് മുഹമ്മദ്. അവിടെ തന്നെ ഉമ്മാരോട് ചില കാര്യം കൂടി പറയാൻ പറ്റുമോ? നിങ്ങളൊക്കെ സൗന്ദര്യവതികളാണ്, ഞാൻ പോയി നിങ്ങാണ്ട് ഈ പറയണേ,
കാരണം നിങ്ങൾ കെട്ടിയമാരൊക്കെ ഇവിടെ നോക്കുമ്പോൾ നല്ല സൗന്ദര്യമുണ്ട്. അപ്പൊ അതിന് പറ്റിയ ഇറക്കലിന്റെ കരങ്ങളും നിങ്ങൾ പോയിട്ട് അതുകൊണ്ട് ഞാൻ പറയാം ഇളക്കം സൗന്ദര്യമുള്ളവരാ. പക്ഷെ നിങ്ങളെ ഭർത്താവിന് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ പിന്നെ പറ്റും എന്തേ? ആദ്യത്തൊരു മാസം കുഴപ്പമില്ലേ, പിന്നെ രണ്ടാമത്തെ മാസം ഉള്ളിലൊക്കെ കുറ്റപ്പെടുത്തും, മൂന്നാമത്തെ മാസമായ പിന്നെ പോയി. ഏയ് ഇങ്ങനെ ആവാനുള്ള ഒരു കാരണമുണ്ട്. എന്തറിയോ മാറി കേട്ടോ, നിങ്ങൾക്കും വേണ്ടിട്ട് ഞാൻ എക്കോ വരെ ഒഴിവാക്കി. എന്തിനാ ചെരുക്കളൊക്കെ ആയിട്ടോട്ടെ? എന്താ അതിന് കാരണം? ആദ്യം നമ്മുടെ ഭർത്താക്കന്മാര് റൂമിലേക്ക് കയറി വന്നു, കിടപ്പറയിലേക്ക് ഒരു പെണ്ണ് ചെല്ലുകയാണെങ്കിൽ വൃത്തി ചെല്ലണോ? വൃത്തിയാണ് സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത് ഭർത്താവിന്റെ മുമ്പില്. മറ്റൊരു തോമ്പളല്ല ബൗണ്ടറി ഇടുന്നത്, മരിച്ചെടുത്ത് പോകുമ്പോഴല്ല കൽമശുണ്ട്. പിന്നെ അവിടെ പോകുമ്പോഴാ ഭർത്താവിന്റെ കിടപ്പറയിൽ പോകുമ്പോ നല്ല ഭംഗിയേറ്റ് പോയി ഓ അയാൾക്ക് എന്നും കൊടുക്കുക, ഇല്ലെങ്കിലോ പണ്ടറമ്പെന്ന് മീനും മണ്ടിച്ച്. അതുകൊണ്ട് എന്ത് ചെയ്യാം? രാവിലെ മീൻ മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന മേശ, അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന മേശ അതൊക്കെ ഒഴിവാക്കി കുളിച്ചു വൃത്തിയാക്കി നിങ്ങൾ മണിയോ. എന്നാൽ നിങ്ങളുടെ ദിവസം മുഴുവനും ഓരോ ദിവസവും അള്ളാഹുത്താല നല്ല ഭദ്രമായ ജീവിതം നൽകുന്ന ആളുകട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ കുഴിച്ചാൽ നടക്കും വേണ്ട. നിങ്ങൾ കുഴിച്ചാൽ ഇതൊന്ന് കുഴിച്ചെന്ന ഇവൻ കുഴിച്ചിട്ടുണ്ടാവില്ല. ഇവന്റെ കൈന്റെ ചോദി കാശ്ചാണെങ്കിലും മുടിയും നോലും ഒഴിവാക്കുന്നുണ്ടാവില്ല. അവനെപ്പോഴും അങ്ങനെ തന്നെ അവൻ രാവിലെ കളിക്കാൻ കുളിക്കാൻ പോകും, കുളിക്കാൻ കുളിച്ചിട്ട് പോയി, പിന്നെ വൈകുന്നേരം വന്ന് അപ്പൊ അവൻ കുളിച്ചോ? ഇല്ല, ഓരോട് പറഞ്ഞിട്ട് ഒന്ന് കുളിച്ചു. അങ്ങനെയല്ല, രണ്ടാളും കുളിക്കണം, രണ്ടാളും അത്ര ദിവസം, രണ്ടാളും സന്തോഷത്തോടുകൂടെ ജീവിത പങ്കാളികളായി സ്വീകരിക്കണം. അങ്ങനാവുമ്പോ ബന്ധം നിലനിൽക്കും. ഇല്ലേ നമ്മളെ ബന്ധം അൾട്ടൗട്ട്. ഉമ്മ നിങ്ങൾ നിന്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് നിന്റെ ഭർത്താവ് വല്ല വസ്തു കൊണ്ടുവരുമോ ആ ഭർത്താവിന്റെ മനസ്സിനിണങ്ങുന്ന രൂപത്തിലുള്ള അദ്ദേഹത്തെ നിങ്ങൾ കൊടുക്കേണ്ട സ്വീകാര്യത കൊടുക്കണം. ഉമാരപ്പെടൽ നബിതങ്ങളെ പറഞ്ഞു പിന്നേതാലിക്കുമ്പോ നിന്റെ സ്വന്തം ശരീരം ഇന്ത്യയിലുള്ളതായ മക്കളെ സംരക്ഷിക്കുന്ന പെണ്ണ് സ്വാലിഹത്ത, നിന്റെ സമ്പത്തിനെ സംരക്ഷിക്കുന്ന പെണ്ണ് ഊർത്തരിക്കുന്ന പെണ്ണല്ല. ഈ കൊടുത്തുവിടുന്ന ഓരോ ആശയങ്ങളും അതേ കണക്കില്ലാതെ ചിലവരുണ്ട്. എഴുതി വാങ്ങിയ വാങ്ങിയ ചെക്ക് എങ്ങനെയാ ഉമ്മ ചെക്കായതെന്ന് പോലും നിങ്ങൾ ആലോചിക്കുന്നില്ലല്ലോ. അവരെ ശരീരം മാസങ്ങളെ ചുറ്റുവഴിപ്പെടുന്ന മനകാലത്തിൽ കണ്ടവരുമ്പോ അവരുണ്ടാക്കിയ സമ്പത്തിയോ അല്ലെങ്കിൽ എന്റെ മക്കളെ കണ്ടപ്പെടുന്ന മനസ്സിലാക്കി എന്റെ മക്കളെ പട്ടിണി കിടക്കരുതല്ലോ, എന്റെ ഭാര്യ പട്ടിണി കിടക്കരുതല്ലോ, അവർ നല്ലൊരു വീട്ടിൽ താമസിക്കണമല്ലോ എന്ന് മനസ്സിലാക്കി ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടോ നിങ്ങളെ ഭർത്താവ് കൊടുത്തുവിടുന്ന ചെക്കുകളില്ലേ, ചെക്കുകളിൽ നിന്ന് നിങ്ങൾ ഒപ്പിട്ടുവാകുന്ന കാശികളില്ലേ, ഏതാണ് കാശ്? അത് മനസ്സ് നോക്കിയാ കളി കാണാനോ അത് വാസനിക്കാനോ നിങ്ങളെ കഴിയില്ല. അതിൽ നിങ്ങളെ ഭർത്താവിന്റെ വേദനയുടെ ദോഷമുണ്ട്, ആ ഭർത്താവിന്റെ വിയർപ്പിന്റെ ഘട്ടമുണ്ട് കേട്ട്. അദ്ദേഹം ഇല്ല എന്ന് കാണുമ്പോഴേക്ക് ശോഷിക്കുന്നതിൽ അതല്ലെങ്കിൽ പരിപാടി ആഘോഷങ്ങളുടെ പേരിലോ പുറത്തിറങ്ങുന്ന ഉമ്മമാരുണ്ടെങ്കിൽ നിങ്ങളെ സ്വാലിഹത്തുള്ളതല്ല.